ഹലോ ഗൈസ്, റൈഡ് എക്സ്പ്ലോറിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓഫ് റോഡ് കയറിക്കൊണ്ടിരിക്കുക. വട്ടമലയത്ത് ഓഫ് റോഡ് ഒന്ന് കയറ്റി നോക്ക്. ഏതായാലും വൈകുന്നേരം അല്ലേ ഇങ്ങോട്ട് വന്നേ. ഒന്ന് നടന്നിട്ടേ കയറി. നമ്മളെ ഫെമീർ എക്സ്പേർട്സ് കൊണ്ട് ഓഫ് റോഡ് കയറ്റി നോക്കി. ഒരു വട്ടം പോളൂ. വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയടാ? ഇതൊക്കെ വേറെ ഡിയോമി എന്താ സി ടി ഡിയോ ഒക്കെ എടുത്തിടായിരുന്നു അല്ലേ? ഓ, അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടടാ? പൊളിയല്ലേ? അവൻ അങ്ങട്ടല്ലേ? കേറി ഒരു വണ്ടി കയറിക്കോട്ടെ. പറഞ്ഞോ? ഇതിനും പറ്റിയോ? എനിക്കോ? ടാസ്ക് കഴിഞ്ഞു വരെ വാടാ. ഓഫ് റോഡിന്റെ പുതിയ എന്തെങ്കിലും പറ്റടാ? എനിക്കോ? ഇതിനോ? ആ, ഇനി പോട്ടെ. മോനെ ഒക്കെ കുഞ്ഞാണിൻ്റെ കേറിയോ? പോവല്ലേ? ആയിക്കൂടെ പോണ്ട. യെസ്, ചെക്കൻ്റെ ഒപ്പം കേറിക്കോ. മറിയോ ഇല്ലെന്നറിയില്ല. പറയല്ലേ? പറഞ്ഞാലോ. തെറ്റല്ലേ? ജാക്കറ്റ് എടുത്തടാ. മറ്റേമാര് എന്തായിക്കണു?
ഓണെങ്കിൽ സൂര്യനൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കാണാൻ രസമൊന്നുമില്ല. എന്നാലും കോടൊക്കെ ഉണ്ടായിരുന്നു. മേലെ ചെന്നാലുള്ളൂ അറിയാം. എങ്ങനെടാ? അവിടെ കഴിയൂലേ? അങ്ങോട്ടോക്ക ഇവിടെ ഇവിടെ ഉണ്ട്, കാണില്ല. AR Ride and Explore. ഇവരെ സപ്പോർട്ട് ചെയ്യണം എന്തായാലും. മറക്കണ്ട. അയ്യോ വീഡിയോന്റെ പോസ്റ്റാണിത്. അടുത്തു നോക്കട്ടെ മുമ്പ് ഒരെണ്ണം വേണ്ട. ആ കൊപ്പല്ലേ സെറ്റ് സെറ്റ് ക്യാമറ വെച്ചിട്ട് കൊറേ ഉണ്ട്. ആദ്യം ഇങ്ങനെ ആട്ടിയോ, അടുത്ത വീട്ടില് ഒരാളെ മാറ്റിയാ ഞാൻ വീഡിയോ എടുത്തരാം കേട്ടോ. എന്താ ആലുവീത്തെ ഞാൻ കണ്ടുപോണേ. അത് അവിടെ ആരോ കേറിയിട്ടുണ്ടല്ലോ.
ആ സീറ്റൊക്കെ സിമ്പിളായി പോകും. ആ എടാ ഒന്ന് സഹായിച്ചു കൊടുക്കടാ. ഇനി നമ്മളെ പടക്കുതിരണ്ട്. വണ്ടി കുറച്ച് തന്നെ എടുത്ത് പോവാ പോവല്ലേ? ഓരോരുത്തരും ഇറങ്ങിയാ മതിട്ടോ. എടാ ഒരാളെ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ മറ്റേ വണ്ടി വെച്ചാകുമ്പോ ഇനി പോന്നോ വലിച്ച് ബാക്ക് കോലി രണ്ട് ബ്രേക്ക് ഒപ്പം പിടിച്ചു കൊണ്ടിട്ട് ആ വണ്ടി നിങ്ങളെ നിക്കടാ. ഓൻ പോയിക്കോട്ടെ, അല്ലെങ്കിൽ രണ്ടാളെ വണ്ടി ഇപ്പൊ അവിടേക്കെത്തുമ്പോ ഉണ്ടാവൂല. ഓഫാക്കി പോണെന്താ വെച്ചാ ഫസ്റ്റ് കിട്ട അങ്ങനെ നിന്നോളൂ. നിലത്താണ് ആ ബ്രേക്കിന്റെ പേര്. അത് നെറ്റ് കിട്ടണേതോ വിറ്റ് ഞങ്ങൾ ഇതിന്റെ മേലെ കൂടി ഇതേമാതിരി വെള്ളം ഇതായിട്ടില്ല. ഇതിൽ കേറാം, ഇതേനൊക്കെ കേറാട്ടോ. വണ്ടി കൊണ്ടല്ല കേട്ടോ, നടന്നിട്ടല്ലേ. അവിടെ താഴ്ത്തു പോയിരുന്നോ? ഞങ്ങൾ വരാൻ ഈ സൈഡ് കൂടി ഇറങ്ങാൻ വഴിയൊക്കെ ഉണ്ട്. ആ ഇതിൽ കൂടെ ഞങ്ങൾ കയറല്. ആ ഞങ്ങൾ രണ്ട് കാക്കമാരെ കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെട്ടുട്ടോ. മൂപ്പരെ ഞങ്ങളെ കൊണ്ടുപോയത് അങ്ങോട്ട്. എന്ത് ചെക്കന്റെ തലപ്പ് പൊട്ടില്ലേ? എല്ലാ തലപ്പും പൊട്ടുന്നുണ്ടല്ലോ. കോൺഫിഡൻസ് ഇല്ലടാ, ഇറങ്ങുന്നില്ല. ഒരു കോൺഫിഡൻസ് ഇല്ലേ? ആ തട്ടിയടി തട്ടിയിരുന്നു. ഇറക്കടാ. സീനറിയോ ബാക്ക് ബൈക്കിന്റെ ലിവർ താഴ്ത്താൻ എവിടെയും കൊണ്ടുപോയി ഇടിച്ചു നിർത്താന്ന്. അതാ കൂടോ. വിഷയല്ല കാര്യം. ഞങ്ങള് മുമ്പൊക്കെയാണ് പോയത്. ഞാൻ ചാടി എന്തോ ഭാഗ്യത്തിന് ഇപ്പൊ അങ്ങനെ പോണ്. ഞാൻ ഫ്രണ്ട് നോക്കിയതാണ്. നേരെ കാട്ടക്ക് അത് ഫിൽറ്റർ എന്ത് സാധനം കേട്ടില്ല. ഒരു പണിയില്ലടാ. ആ ഫിൽറ്ററിന്റെ ഊരിട്ട് ഒരു പൈപ്പ്, ചെറിയ പൈപ്പ് ഇട്ടാൽ മതി. പോരെ
ചെക്കൻ്റെ പടക്കുതിര അവിടെ നിർത്തിയിട്ടുണ്ട്. അനിയോ ഞാൻ കേട്ടോ മറന്നോ. ഓ ആ ചെക്കനെയും കൊണ്ടോടാ. ഓടിച്ചെൻ്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. ചേച്ചൊക്കെ എന്താ ചെയ്യും? ജീവൻ വേണേ